നമസ്കാരം ഫ്രണ്ട്സ്, സ്വാഗതം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്. നമ്മൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ, ഒരു നീല ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആമസോണിലൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇതിൻ്റെ വില ഏകദേശം 375 രൂപ അല്ലെ 300 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമ്മളുണ്ടാക്കുന്നത് നീല ചായയാണ്. നമ്മുടെ ശംഖുപുഷ്പമില്ലേ, നീലപ്പൂ, അതുകൊണ്ടൊരു നീല ചായ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് നീല ശംഖുപുഷ്പം പൂവും പിന്നെ കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളവും, അത്രയും മാത്രം മതി നമുക്ക് ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഒഴിക്കുന്ന 1.5 ഗ്ലാസ് വെള്ളം, 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ പൂ ഇടുകയായി ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ 5-8 പൂ ഉണ്ടായിരുന്നു, അതുകൊണ്ട് 1.5 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം എടുത്തു. ഇനി നമ്മൾ ഈ വെള്ളം തീയെ വെച്ച് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ പൂവിൻ്റെ അറ്റത്തുള്ള ഞെട്ടൊക്കെ ഒന്ന് നമ്മൾ അടത്തിയെടുക്കാം. നമുക്ക് ആകെ അതിൻ്റെ ഇതൾ മാത്രം മതി. അപ്പോൾ ഞെട്ടൊക്കെ അടത്തി മാറ്റിയിട്ട് നമുക്ക് ഇതൾ മാത്രമായിട്ട് എടുക്കാം. ആ പൂവിൻ്റെ കളർ കണ്ടോ, നല്ല നീല കളറ്. ഇതിന് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആമസോണിൽ ഇത് 375 രൂപ അല്ലെ 300 രൂപയ്ക്കൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് ഇതിൻ്റെ ഇതളുകൾ ഇട്ട് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ കളർ മുഴുവൻ വെള്ളത്തിലോട്ട് ഇറങ്ങി വരും. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഈ നീല ചായ പ്രിപ്പയർ ചെയ്യുന്നത്. പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതെല്ലാം അടത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ വെള്ളം തിളച്ചോ നോക്കാം. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലേക്ക് നല്ല ഈ പൂ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് തിളകറി വരുന്നേ ഉള്ളൂ വെള്ളം. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്നും കൂടെ ജസ്റ്റ് തിളപ്പിക്കുക. ഇത് പിന്നെ നല്ലോണം ഇതിൻ്റെ നീരിറങ്ങാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ കളർ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിത് കുറച്ച് ഒരു 10-15 സെക്കൻഡും കൂടെ ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളർ നല്ല നീല നിറമായിട്ട് വരുന്നു. അപ്പോൾ തിളകേറി ഒരു 10-15 സെക്കൻഡ് കഴിയുമ്പോൾ ഇത് നമുക്ക് മെല്ലെ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഏകദേശം നല്ലോണം തിളച്ചിട്ടുണ്ട്. നമ്മളതെടുത്ത് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നമുക്കിത് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ അരിച്ചെടുക്കുന്നൊന്നുമില്ല, ഞാൻ നല്ല പൂ അങ്ങ് മാറ്റി ഒരു സ്പൂണും കൊണ്ട് പൂ മാറ്റിയിട്ട് അങ്ങ് ഒഴിച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ ഗ്ലാസ്സിലേക്ക് ഉണ്ടാകും നല്ല നീല നിറത്തിൽ ചായ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാര, ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് ഇളക്കുമായിരുന്നേ. നിങ്ങളുടെ അടുത്ത് തേൻ ഉണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് തേനില്ലായിരുന്നു, തേനുണ്ടെങ്കിൽ തേനിട്ട് ഇളക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ മറ്റൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുമ്പം നോക്കിയാൽ എന്ത് കളറാണ്, എന്ത് ഭംഗിയാണ്, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ചായ. നമ്മുടെ ചായ റെഡിയായി. ഇനി നമ്മളിത് കുടിച്ചാൽ മതി. ഞാനത് കുടിച്ച് നോക്കി, വലിയ പ്രത്യേകിച്ച് വലിയ ടേസ്റ്റൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ലെമൺ ഇതിൻ്റെ അത് ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കളറ് സ്ലൈറ്റായിട്ട് ചേഞ്ച് ആവും. അപ്പോൾ അങ്ങനെ വേണേലും ഇത് കുടിക്കാവുന്നതാണ്. നോക്കിയേ, ഒരമ്മ പറ്റ ഇരട്ടകളെ പോലല്ലേ, നല്ല രസമല്ലേ. എല്ലാവരും ട്രൈ ചെയ്യണേ.